Hi friends, welcome to the happiest homemaker. നമുക്കിന്ന് വളരെ ഈസിയായി മൈക്രോവേവിൽ എങ്ങനെ ഓട്സ് ഉണ്ടാക്കാം നോക്കാം. പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനും കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ ഇത് വളരെ ഈസിയാണ്. മൈക്രോവേവിൽ ജസ്റ്റ് 1 മിനിറ്റ് 30 സെക്കൻഡ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ടേസ്റ്റ് ഒന്നും യാതൊരു വ്യത്യാസവുമില്ല, വളരെ ഈസിയാണ്. ഒരു ബൗളിൽ മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള ഒരു ബൗളിൽ നമ്മൾ ഓട്സ് എടുക്കുക. അതിലേക്ക് ഈ ഓട്സ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് പാലൊഴിച്ചു കൊടുക്കുക. ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇത് സ്പൂൺ കൊണ്ട് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പഞ്ചസാര ഒന്ന് കലങ്ങി ചേരാൻ വേണ്ടിയിട്ടാണ്. ഈ മിക്സ് നമുക്ക് മൈക്രോവേവിൽ 1 മിനിറ്റും 30 സെക്കൻഡും കുക്ക് ചെയ്താൽ ഓട്സ് റെഡിയാവും. 750 വാട്ടിൻ്റെ മൈക്രോവേവ് ആണ് വേണ്ടത്. ഓരോരുത്തരുടെ വാട്ടിനനുസരിച്ച് ടൈമിൽ ചെറിയ ചേഞ്ചസ് ഉണ്ടായിരിക്കും. സോ നമുക്കിത് വയ്ക്കാം. 1 മിനിറ്റ് 30 സെക്കൻഡ്. നമ്മുടെ ടൈം ഫിനിഷ് ആവാറായിട്ടുണ്ട്. നമ്മുടെ ഓട്സ് റെഡി ആക്കാൻ നമുക്ക് ചെക്ക് ചെയ്യാം. സി ഓട്സ് തയ്യാറായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഓട്സ് തയ്യാറായി കഴിഞ്ഞു. ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇത് ഇപ്പോൾ കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം കഴിക്കാം. ഇപ്പം നല്ല ചൂടാണ്. കണ്ടോ, ഒട്ടും ബുദ്ധിമുട്ടൊന്നുമില്ല. കുട്ടികൾക്ക് കൊടുക്കാനും ഈസി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാം. ഒരു 1 മിനിറ്റും 30 സെക്കൻഡ്സ് കൊണ്ട് കുക്കായി കിട്ടും. താങ്ക് യു. വളരെ ഈസി ആയിട്ടുള്ള മൈക്രോവേവ് ഓട്സ്.